അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞാനൊന്ന് ഷെയർ ചെയ്യുന്ന ഡോഗ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് പാൻറ്റ് അഥവാ പാൻറ്റിങ്. അപ്പോൾ മിക്ക ആൾക്കാർക്കും പാൻറ്റ് എന്ന് പറയുമ്പോൾ അറിയുന്നുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡെഫിനേഷൻ പറയാം. പാൻറ്റ് അഥവാ പാൻറ്റിങ് എന്ന് പറയുന്നത് ഡോഗ്സ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഈ ഡോഗ്സിൻ്റെ ബോഡിയിലുള്ള ഓവർ ഹീറ്റിനെ അത് പുറത്തോട്ട് കളയുന്ന ഒരു പ്രക്രിയയാണ് പാൻറ്റിങ് എന്ന് പറയുന്നത്. ഈ പാൻറ്റിങ് ചെയ്യുന്നത് കൊണ്ട് ഈ പുറത്തുള്ള കൂൾ എയർ ഡോഗ്സിൻ്റെ ബോഡിയിലോട്ട് വരുവാനും ബോഡി മൊത്തം സർക്കുലേറ്റ് ചെയ്യുവാനും അതുമൂലം ഈ ഡോഗ്സിൻ്റെ ബോഡിയിലുള്ള ഓവർ ഹീറ്റ് പുറത്തോട്ട് പോകാനും ഡോഗ്സിനെ ഈ പാൻറ്റിങ് എന്ന പ്രക്രിയ സഹായിക്കുന്നു. മനുഷ്യരെ പോലെ ഓവർ ഹീറ്റ് സ്വെറ്റിൻ്റെ രൂപത്തിൽ അഥവാ വിയർപ്പിൻ്റെ രൂപത്തിൽ പുറത്തു കളയാൻ പറ്റാത്തത് കൊണ്ടാണ് പട്ടികൾ ഈ പാൻറ്റിങ് എന്ന പ്രക്രിയ ചെയ്തു വരുന്നത്. പൊതുവെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഓവർ ട്രെയിനിങ് ചെയ്ത് വരുന്ന സമയത്തും അല്ലെങ്കിൽ നല്ല ചൂടുള്ള കാലാവസ്ഥ ആയിരിക്കുന്ന സമയത്ത് പട്ടികൾ നാക്ക് പുറത്തോട്ടിട്ട് ഓവറായി കിതയ്ക്കുന്ന ഒരു അവസ്ഥയാണ് പാൻറ്റിങ് എന്ന് പറയുന്നത്. അപ്പോൾ ചില പട്ടികളിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓവറായി എക്സസ് സലൈവ വായിന്ന് വരുന്നുണ്ടാവും, ചിലപ്പോൾ മൂക്കിൽ നിന്ന് നിറയെ വെള്ളം വരുന്നുണ്ടാവും. അപ്പോൾ ഇത് കണ്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. കാരണം പാൻറ്റിങ് ചെയ്യുന്ന പ്രക്രിയ നടക്കുമ്പോൾ സർവ്വസാധാരണമായി പട്ടികൾ കാണുന്ന ഒരവസ്ഥയാണ് ഇങ്ങനത്തെ അവസ്ഥ. അപ്പോൾ ചിലവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതിന് പേ ഇളകിയോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അതൊന്നുമല്ല, ഈ ഓവർ ഹീറ്റ് കളയാനുള്ള ഒരു പ്രക്രിയയായ പാൻറ്റിങ് ചെയ്യുന്നത് കൊണ്ട് വരുന്നതാണ് ഈ എക്സസ് സലൈവയും മൂക്കിൽ നിന്ന് വരുന്ന എക്സസ് വെള്ളവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡോഗ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.